ഹലോ മച്ചുമാരെ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കിടുക്കാച്ചി അടിപൊളി വൺ പഞ്ച് മാൻ വെബ് സീരീസിൻ്റെ അടുത്തൊരു എപ്പിസോഡുമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ആ ഒരു വീഡിയോയുടെ തന്നെ കണ്ടിന്യൂഷൻ ആയതുകൊണ്ട് ആ ഒരു എപ്പിസോഡ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എപ്പിസോഡ് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം ആ ഒരു വീഡിയോ കണ്ടാൽ മാത്രമേ, ഇവിടുന്ന് അങ്ങോട്ടുള്ള മുമ്പുള്ള ആ ഒരു എപ്പിസോഡുകൾ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ഈ ഒരു എപ്പിസോഡ് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാനായിട്ടുള്ള സാധിക്കുള്ളൂ. സോ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിംഗ് സീനായിട്ട് കാണിക്കുന്നത് നമ്മുടെ സൈറ്റാമയായിട്ട് അവനിപ്പോൾ ആ ഒരു പരീക്ഷയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മൂഡ് ഓഫ് ഒക്കെ ഒന്ന് മാറാനായിട്ട് പുള്ളിക്കാരൻ ചെറിയൊരു പുസ്തകമൊക്കെ എടുത്തിട്ട് ആ ഒരു പുസ്തകം എടുത്ത് വായിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ജീനോസ് ആകട്ടെ, അവനും ആ റൂമിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റാമയ്ക്ക് എങ്ങനെയാണ് ഇത്രയധികം പവേഴ്സ് കിട്ടിയതെന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. അതായത് എങ്ങനെയായിരിക്കും നമ്മുടെ സൈറ്റാമ, അതായത് വളരെ നോർമലായിട്ടുള്ള നമ്മുടെ സൈറ്റാമയ്ക്ക് എങ്ങനെയാണ് ഈ ഒരു പവേഴ്സ് കിട്ടിയതെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ജീനോസ് ആകട്ടെ നമ്മുടെ സൈറ്റാമ ഇരിക്കുന്നതും നിൽക്കുന്നതും അതുപോലെ തന്നെ സൈറ്റാമ ചെയ്യുന്ന ഓരോ കാര്യങ്ങളടക്കം ഇഞ്ചിഞ്ചായിട്ട് നോട്ട്ബുക്കിൽ പകർത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതുപോലെ തന്നെ ട്രെയിനിങ് എടുക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സൈറ്റാമയായിട്ട് താൻ നോർമലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഈ പുള്ളിക്കാരൻ ട്രെയിനിങ് ആണെന്നും പറഞ്ഞ് എഴുതിയിരിക്കുന്നത് കണ്ടിട്ട് ആകെ ദേഷ്യം പിടിച്ചിട്ട് തനിക്കൊന്നും ചെയ്യാനും കൂടി സാധിക്കുന്നില്ലല്ലോ, ടോയ്ലറ്റിൽ പോകാനും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ മൂഡ് ഓഫ് ആയിട്ടാണ് നമ്മുടെ സൈറ്റാമ അവിടെ നിൽക്കുന്നത്. നമ്മുടെ ജീനോസ് ആകട്ടെ ഇവൻ പറയുന്നത് തൊട്ട് ഇവൻ്റെ ഒരു ചെറിയ അനക്കം, അതായത് ചെറിയൊരു മൂവ്മെൻറ്റ് വരെ അവൻ ഇഞ്ചിഞ്ചായിട്ട് ആ ഒരു നോട്ട്ബുക്കിൽ പകർത്തി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ജീനോസ് മറ്റൊരു കാര്യം കൂടി സൈറ്റാമയുടെ അടുത്ത് പറയുന്നുണ്ട്. അതായത് ടൈപ്പ് സി, അതായത് അവനിപ്പോൾ കയറിയിരിക്കുന്നത് ഈ ഒരു ക്ലാസ് സി, അതായത് ടൈപ്പ് സി എന്ന് പറഞ്ഞാൽ ഈ ഒരു സൂപ്പർ ഹീറോ കാറ്റഗറിയിലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള വ്യക്തികൾക്ക്, ആ ഒരു സൂപ്പർ ഹീറോസിനെ ഈ വരുന്ന ആഴ്ചയ്ക്ക് മുൻപായിട്ട് ഏതെങ്കിലും ഒരു തരത്തിൽ നാടിനെ രക്ഷിക്കാൻ സഹായിച്ചില്ലെങ്കിൽ ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ സൂപ്പർ ഹീറോ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ പറഞ്ഞയക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെന്ന് നമ്മുടെ ജീനോസ് നമ്മുടെ സൈറ്റാമയെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ നമ്മുടെ സൈറ്റാമയായിട്ട് അവൻ നഗരത്തിലേക്ക് ഇറങ്ങി എന്തെങ്കിലും അല്ലറച്ചില്ലറ മോഷണ കേസുകളോ തല്ലു കേസുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കേസ് കിട്ടുമോ നോക്കാൻ വേണ്ടി പുള്ളിക്കാരൻ സിറ്റി ഫുള്ളും റൗണ്ട് അടിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പണ്ടത്തെ പോലെയുള്ള ഇപ്പോൾ നാടും നാട്ടുകാരൊക്കെ ഇപ്പോൾ വളരെയധികം ശാന്തസുന്ദരവും സമാധാനവുമായിട്ടാണ് ആ ഒരു നാടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള മോൺസ്റ്റേഴ്സ് അറ്റാക്കോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള മോഷണ കേസുകളോ ആ ഒരു നാട്ടിൽ നടക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈറ്റാമയ്ക്ക് നല്ല രീതിയിൽ വിഷമമായിട്ട് അവൻ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. പിറ്റേ ദിവസം വീണ്ടും നമ്മുടെ സൈറ്റാമ രാവിലെ തന്നെ വന്നിട്ട് ഇത്തരത്തിൽ കേസുകളൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ്. അവനാകട്ടെ നല്ല രീതിയിൽ ടെൻഷനുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മുടെ സൈറ്റാമയുടെ പണ്ടത്തെ ചാലഞ്ച് വെച്ച് പോയിട്ടുണ്ടായിരുന്ന നമ്മുടെ സൂപ്പർ സ്പീഡ് സോണിക് ആകട്ടെ കുറച്ചും കൂടി ട്രെയിനിങ് ഒക്കെ എടുത്ത് അവൻ്റെ ശരീരമൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സൈറ്റാമയായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. സോണിക്കിനെ കാണുന്ന ടൈമിൽ തന്നെ നമ്മുടെ സൈറ്റാമയായിട്ട് ഇപ്പോൾ മത്സരിക്കാൻ താല്പര്യമില്ല, ഇപ്പോൾ സമയമില്ല, എനിക്ക് കുറേയധികം പണികളുണ്ട്, നീ പിന്നെ വാടാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാനായിട്ട് നിൽക്കുകയാണ്. എന്നാൽ നമ്മുടെ സോണിക് ആകട്ടെ അതൊന്നും കേൾക്കാതെ നമ്മുടെ സൈറ്റാമയായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് വരുന്നു. അപ്പോൾ ആദ്യമായിട്ട് അവൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു വാളെടുത്തിട്ട് കുറേയധികം വീശിയിട്ട് നമ്മുടെ സൈറ്റാമയുടെ തല അറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മുടെ സൈറ്റാമയാകട്ടെ ആ ഒരു വാള് വളരെ ഈസി ആയിട്ട് പേപ്പർ കഷ്ണം കീറുന്ന പോലെ അവൻ്റെ വായ കൊണ്ട് തന്നെ കടിച്ച് മുറിച്ച് കീറിക്കളയുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ തകർത്തിടുകയാണ് ചെയ്യുന്നത്. ഇത് കാണുന്ന സമയത്ത് നമ്മുടെ സോണിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ സോണിക്കാകട്ടെ എങ്ങനെയെങ്കിലും ഇവനോട് ഫൈറ്റ് ചെയ്ത് മതിയാകും എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. എന്നാൽ നമ്മുടെ സൈറ്റാമയ്ക്ക് അവനോട് ഫൈറ്റ് ചെയ്യാനായിട്ട് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. ഈ ഒരു ടൈമിലാണ് അവിടേക്ക് മറ്റൊരു വ്യക്തി ടാങ്ക് ടോപ്പ് ടൈഗർ എന്ന് പറഞ്ഞ സി ക്ലാസ് സൂപ്പർ ഹീറോസിലുള്ള മറ്റൊരു ഹീറോ കൂടി അവിടേക്ക് വരുന്നത്. അപ്പോൾ ഇവനെ കുറേ ഫാൻ ബേസും ഫാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനെ കാണുന്ന സമയത്ത് തന്നെ കൊച്ചുകുട്ടികളടക്കം ഇതേ വരുന്നു നമ്മുടെ ടൈഗർ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ഫാൻസൊക്കെ അവിടെ വന്നു കൂടുകയാണ്. അപ്പോൾ അവൻ എങ്ങനെയാണ് ഇത്ര ഫാൻസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ടൈഗറിൻ്റെ സ്കിന്നും അതുപോലെ തന്നെ ടൈഗറിൻ്റെ ഹെയർ സ്റ്റൈൽ ഡ്രസ്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവന് കുറേയധികം ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ടാങ്ക് ടോപ്പ് ടൈഗർ ആകട്ടെ അവിടേക്ക് വന്നിട്ട് നമ്മുടെ സൈറ്റാമനെ കളിയാക്കുകയാണ്. എടാ മുട്ടത്തലയ, നീ എന്താണ് ഇവിടെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്, നീ എപ്പോഴാണ് സി ക്ലാസ് ഹീറോസിൽ കയറിയതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സൈറ്റാമനെ അവൻ്റെ പവേഴ്സ് പോലും അറിയാതെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ സോണിക്ക് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറേ മിനി ബോംബുകൾ എടുത്തിട്ട് ഇവരുടെ ഇടയിലേക്ക് എറിയുകയാണ്. അങ്ങനെ ആ ഒരു സ്മോക്ക് ബോംബ് അല്ലെങ്കിൽ ആ ഒരു മിനി ബോംബ് പൊട്ടിത്തെറിച്ച് ഓൺ ദ സ്പോട്ടിൽ തന്നെ നമ്മുടെ ടാങ്ക് ടോപ്പ് ടൈഗർ ആകട്ടെ ബോധം കെട്ട് താഴെ വീണ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ സോണിക്കിന് ഇപ്പോൾ വേണ്ടത് നമ്മുടെ സൈറ്റാമോ അവനായിട്ട് ഫൈറ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ സോണിക്ക് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റാമോന് പിരികയറ്റാനായിട്ട് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറേയധികം ബോംബ് വെച്ചിട്ട് ആ നാട്ടുകാരനെയും നാടിനെയൊക്കെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു തക്ക ടൈം, അതായത് കറക്റ്റായിട്ടുള്ള ടൈം കിട്ടിയ നമ്മുടെ സൈറ്റാമോട്ട് എങ്ങനെയെങ്കിലും നാട്ടുകാരനെയും നാടിനെയൊക്കെ രക്ഷിക്കാൻ തനിക്ക് പറ്റില്ലെന്ന് ആലോചിച്ച് ഓൺ ദ സ്പോട്ടിൽ തന്നെ നമ്മുടെ ഈ ഒരു സോണിക്കിൻ്റെ പിന്നെ പോയിട്ട് അവൻ്റെ മണ്ടയ്ക്ക് ഒരു കിറുക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓൺ ദ സ്പോട്ടിൽ നമ്മുടെ സോണിക്കാകട്ടെ അവനായിട്ട് കിറങ്ങി താലെ വീണ് കെടുക്കുകയാണ്.
ചെയ്യുന്നത്. അവനെ എഴുന്നേക്കാൻ പോലും സാധിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സൈറ്റാമിക്ക് നല്ല രീതിയിൽ ആശ്വാസമാവുകയാണ്. കാരണം എങ്ങനെയെങ്കിലും തനിക്ക് നാട്ടുകാരനെ രക്ഷിക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ ആലോചിച്ച് തൻ്റെ ആ ഒരു റാങ്കിങ് ഇപ്പോഴും കാത്തു സൂക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നൊക്കെ പ്രതീക്ഷിച്ച് അവൻ്റെ ആശ്വാസമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇതിനേഷം കാണിക്കുന്നത് നമ്മുടെ ആ ഒരു ഹീറോസിനൊക്കെ സെലക്ട് ചെയ്യുന്ന ആ ഒരു ഓഫീസിലെ ആ ഒരു ഓഫീസാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓഫീസിലുള്ള ആളുകളാണ് ഇത്തരത്തിൽ നാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ ഹീറോസിന് ഇൻഫോർമേഷനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഓഫീസിലുള്ള ഒരു വ്യക്തി അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തത്സുമാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ, ആ ഒരു സൂപ്പർ ഹീറോ ലേഡി ആകട്ടെ, അവൾ ഇൻവിസിബിൾ പവേഴ്സും അതുപോലെ തന്നെ നാട്ടിൽ നടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ അവൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ പവേഴ്സുള്ള ആ ഒരു തത്സുമാക്കി എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടി ആകട്ടെ, അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഓഫീസിൻ്റെ അടുത്ത് വന്നിട്ട് ഇത്തരത്തിൽ സിറ്റി സെഡ്, അതായത് സെഡ് സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഇത്തരത്തിലൊരു മോൺസ്റ്റർ വന്നിട്ടുണ്ട്, ഇച്ചിരി പേടിപ്പിക്കുന്ന ഒരു ഗോസ്റ്റ് മോൺസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് അവനെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കൊടുക്കുന്നു. അപ്പോൾ അവനെ തോൽപ്പിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ഹീറോസിനെ അയക്കണമെന്നും അതിനെ പറ്റിയിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തത്സുമാക്കി ഒരു ഇൻഫർമേഷൻ നമ്മുടെ ആ ഒരു ഓഫീസിലുള്ളവരോട് കൊടുക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡൻ ബോൾ എന്ന് പറഞ്ഞ എ ക്ലാസ് ഹീറോസിനെ, അതായത് ഗോൾഡൻ ബോൾ എന്ന് പറഞ്ഞൊരു ഹീറോയിനെയും സ്പ്രിംഗ് മുസ്റ്റാഷ്യോ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ഹീറോയിനെയും കൂടിയിട്ട് ആ ഒരു സ്ഥലത്തേക്ക് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനായിട്ട് പറഞ്ഞേക്കുകയാണ്. പുള്ളിക്കാരൻ രണ്ടു പേരും കൂടിയിട്ട് അവിടേക്ക് പോയിട്ട് അവിടെ ഫുള്ളും സെർച്ച് ചെയ്തിട്ട് പോലും ഇത്തരത്തിലുള്ള ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മോൺസ്റ്ററിനെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ അവരവിടെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർ നടന്നുകൊണ്ടിരിക്കുന്ന ആ റോട്ടിൽ വലിയൊരു കുഴി കാണുകയാണ്. അങ്ങനെ ആ ഒരു കുഴിയുടെ അടുത്ത് നിൽക്കുന്ന സമയത്ത് കോംബോ ഇൻഫിനിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഇത്തരത്തിലെ പ്രേതങ്ങളുടെ, പ്രേത മോൺസ്റ്റർ എന്നാണ് അവളുടെ അപരനാമം എന്ന് പറയുന്നത്. അപ്പോൾ അവളാകട്ടെ കാണുമ്പോൾ തന്നെ അവളുടെ മുഖം പേടിയാവുകയാണ്. ഇത്തരത്തിലെ വലിയ നീളത്തിലുള്ള കുറേ ഇലകൾ കൊണ്ട് മൂടിയിട്ടുള്ള ഫുൾ മുടിയൊക്കെ ആയിട്ട് ഇച്ചിരി പേടിപ്പിക്കുന്ന കണ്ണുകളൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു, ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രേതത്തിൻ്റെ മുഖമൊക്കെ ആയിട്ടുള്ള കോംബോ മോൺസ്റ്റർ നമ്മുടെ ഇവരുടെ രണ്ടുപേരെയും മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ഓൺ ദ സ്പോട്ടിൽ തന്നെ ഇവർ ഫൈറ്റ് ചെയ്യാനൊക്കെയായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഗോൾഡൻ ബോൾ എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ചെമ്പിൻ മുടിയായിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മുടെ ഈ ഒരു മോൺസ്റ്റർ, കോംബോ മോൺസ്റ്റർ ഫൈറ്റ് ചെയ്തിട്ട് അവൻ അവിടെ വെച്ച് ബോധം കെടുത്തിടുകയാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ സ്പ്രിംഗ് മുസ്റ്റാഷ് ആകട്ടെ, അവൻ പുള്ളിക്കാരൻ ഒരു മാജിഷ്യൻ ആയിരുന്നു. അവനായിട്ട് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന വാളൊക്കെ എടുത്ത് കുറേ കോപ്രായങ്ങളൊക്കെ കാട്ടി ഇവളിനെ തോൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവളെ യാതൊരു തരത്തിലും ഫൈറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ അവസാനം പുള്ളിക്കാരനും ഒരു അവശ്യ നിലയിലാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയാൽ നമ്മുടെ തത്സുമാക്കി, അതായത് കുറച്ച് നേരത്തെ മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ആ ഒരു സൂപ്പർ ഹീറോ, ഈ ഒരു വാർത്തയും നമ്മുടെ ആ ഓഫീസിലുള്ളവരെ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓഫീസിൽ നിന്നും മറ്റുള്ള കുറേ സൂപ്പർ ഹീറോസിനെയൊക്കെ സ്പോട്ടിലേക്ക് അയക്കാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. എന്നാൽ എല്ലാ സൂപ്പർ ഹീറോസും ഇവളെ കണ്ടിട്ട് പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം എങ്ങനെയാണ് ഇവളെ അറ്റാക്ക് ചെയ്യുന്ന രീതി, അതുപോലെ തന്നെ ഇവളെങ്ങനെയാണ് കാണാൻ തന്നെ എന്നൊക്കെ പേടിച്ചിട്ടാണ് എല്ലാവരും തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും തന്നെ ഫൈറ്റ് ചെയ്യാനായിട്ട് പോകാനായിട്ടും ധൈര്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു ടൈമിൽ നമ്മുടെ സ്പ്രിംഗ് മസ്റ്റാഷ് ആയിട്ട് അവനാകട്ടെ ആ ഒരു ഫൈറ്റ് ചെയ്തിട്ട് ആ കവശ നിലയിലാണ് ഇപ്പോൾ പുള്ളിക്കാരൻ നിൽക്കുന്നത്. പുള്ളിക്കാരനെ കൊണ്ട് ഇനി യാതൊരു തരത്തിലും അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. ഈ ഒരു ടൈമിൽ നമ്മുടെ സൈറ്റാമാകട്ടെ തൊട്ടടുത്തൊരു കടയിൽ ഒരു ഫ്ലാഷ് സെയിൽ ഇട്ടെന്നൊക്കെ പറഞ്ഞ് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു. അങ്ങനെ മടങ്ങി വരുന്ന ടൈമിൽ നമ്മുടെ ഈ ഒരു കോംബോ മോൺസ്റ്ററിനെ അവൻ നേർക്ക് നേർ കാണുകയാണ്. നമ്മുടെ സ്പ്രിംഗ് മോൺസ്റ്റേഷൻ എന്നെ കടിച്ചിട്ടതിന് ശേഷം നമ്മുടെ കോംബോ മോൺസ്റ്റർ ആകട്ടെ നമ്മുടെ സൈറ്റാമോൻ്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് എത്ര ധൈര്യമുണ്ടായിട്ട് ഈ ഒരു രാത്രി സമയത്ത് ഈ റോട്ടിലൂടെ ഇറങ്ങി നടക്കാനായിട്ട് തോന്നിയത് കുടിച്ചു തീർക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സൈറ്റാമോനെ നല്ല രീതിയിൽ കളിയാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സൈറ്റാമോ ആരാണ്, അവൻ എന്താണെന്ന് പോലും അറിയാതെയാണ് ഈ ഒരു പ്രേതം അവൻ്റെ അടുത്ത് കളിക്കുന്നത്. നമ്മുടെ സൈറ്റമ്മയ്ക്ക് പ്രേതഭൂത കാര്യങ്ങളിലൊന്നും ഒട്ടും തന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അവന് വലിയ അടിക്കുക പോവുക, ഫുഡ് അടിക്കുക, കിടന്നുറങ്ങുക, ഈ ഒരു കാര്യങ്ങൾ മാത്രമായിരുന്നു നമ്മുടെ സൈറ്റമ്മൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ആ ഒരു സൈറ്റമ്മയുടെ അടുത്ത് വന്നിട്ടാണ് നമ്മുടെ ഈ ഒരു കോംബോ മോൺസ്റ്റർ വന്നിട്ട് ഈ ജാതി ഡയലോഗൊക്കെ അടിക്കുന്നത്. അതിനുശേഷം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ കാണിക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സൈറ്റമ്മ തിരിച്ച് വീട്ടിലെത്തിയിട്ട് എന്തോ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ജീനോസ് വീട്ടിൽ കയറി വന്നിട്ട് ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ദിവസം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ സൈറ്റമ്മ ആ ഒന്നും പറയാനൊന്നും ഇല്ലടാ, ഇന്ന് സെയിൽ മേടിക്കുന്ന, അതായത് ആ ഒരു കടയിൽ പോയി നോക്കിയ സമയത്ത് സെയിലൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സാധനങ്ങളൊന്നും കിട്ടിയില്ല, മറിച്ച് ഞാൻ വേറൊരു സാധനം കണ്ടെത്തിയിട്ടുണ്ട്, ഒരു ഇലച്ചെടി കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരെ കുക്ക് ചെയ്യുന്നത് കാണിച്ചു കൊടുക്കുകയാണ്. നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ മുൻപ് കോംബോ മോൺസ്റ്ററിനെ കാണിച്ചിരുന്നില്ലേ, ആ ഒരു കോംബോ മോൺസ്റ്ററിൻ്റെ മുടി എന്ന് പറയുന്നത് മുഴുവനും ഇത്തരത്തിൽ ഇലത്തണ്ടുകൾ കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. അങ്ങനെ അവളിനെ കൊന്നിട്ട് അവളുടെ ആ ഒരു ഇലകൾ വെച്ചിട്ട് പുള്ളിക്കാരൻ കറി വെക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അവളിനെ മേടി എന്ന് അർത്ഥം, അതായത് അവളിനെ ഓൺ ദ സ്പോട്ടിൽ തന്നെ നമ്മുടെ സൈറ്റമ്മ കൊന്നു കളഞ്ഞു എന്ന് ഈ ഒരു സീൻ നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ ഒരു സംഭവം കാണിച്ചുകൊണ്ടാണ് ആക്ച്വലി നമ്മുടെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം, അതായത് ആ ഒരു നാട്ടുകാർക്കും അതുപോലെ തന്നെ സൂപ്പർ ഹീറോസിന് പോലും പേടിയായിട്ടുള്ള നമ്മുടെ ആ ഒരു കോംബോ മോൺസ്റ്ററിനെ ഇത്രയും ഈസി ആയിട്ട് തന്നെയാണ് നമ്മുടെ സൈറ്റമ്മ ഇപ്പോൾ കൊന്നു കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവൻ എത്രത്തോളം പവർഫുൾ ആണെന്ന് മറ്റൊരു പ്രാവശ്യം കൂടി നമുക്ക് തെളിയിച്ച് കാണിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ശേഷം എന്തൊക്കെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്, അത്തരത്തിൽ അതുമാത്രമല്ല നമ്മുടെ സൈറ്റമ്മയ്ക്ക് പുതിയതായിട്ട് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നൊക്കെ കാണാനായിട്ട് നമ്മുടെ അടുത്തൊരു എപ്പിസോഡ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കാനും കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു കിടക്കാച്ച എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.